ചന്ദ്രോത്സവം ഇന്ദ്രോത്സവം എന്ന രണ്ട് പേരുകൂടി അറിയപ്പെടുന്ന ഉത്സവം. ഇത് ആരംഭിച്ചത് അമൃത മഥനകാലത്ത്, പാലാഴി മഥനകാലത്താണ്. ഇതിന് കാരണം സോമവംശത്തിൻ്റെ തുടക്കം കുറച്ചുകൊണ്ട് സോമം എന്ന് പറയുന്ന സോമൻ ആദ്യമായിട്ടുണ്ടായത് അമൃത മഥനകാലത്താണ്. അതേ സമയത്ത് തന്നെ ഇന്ദിര ദേവി, ഇന്ദിര എന്ന് പറയുന്നത് മഹാലക്ഷ്മിയാണ്, ഇന്ദിരാദേവി ഉണ്ടായതും ഈ അമൃത മഥനത്തിലാണ്. അതുകൊണ്ട് അവരുടെ രണ്ടുപേരുടെയും ഉത്ഭവം അവിടെ ആയതുകൊണ്ട് യാദവ വംശം മുഴുവൻ, സോമവംശം മുഴുവൻ ഈ ഉത്സവത്തെ ഇന്ദ്രോത്സവം, ഇന്ദിരോത്സവമാണ് ഇന്ദ്രോത്സവം, അല്ലാണ്ട് ഇന്ദ്രൻ എന്ന അഷ്ടദിപാലകന്റെ പേരല്ല അത്, ഇന്ദിരോത്സവം, ചന്ദ്രോത്സവം. ഈ രണ്ടു പേരുകളിൽ ചന്ദ്രികാദേവിയാണ് ശരിക്കും, ഇന്ദിര ചന്ദ്രികയുമാണല്ലോ, കാരണം ചന്ദ്രന്റെ ട്വിന്നാണ്. അപ്പൊ ചന്ദ്രികയാണ്, നിലാവ് പോലെയാണ്, അവൻ ജ്യോത്സനയാണ്. അങ്ങനെയുള്ള ആ രണ്ട് പേരുകൾ വരാനുള്ള കാരണം അതുകൊണ്ടാണ്. ഇതിലെ ഭരതനാട്യത്തിലെ, ഭരതനാട്യശാസ്ത്രത്തിലെ അമൃതമന്ഥനം എന്ന് പേരുള്ള ആദി സമവകാരത്തിന്റെ പ്രയോഗം എന്നാണ് അവിടെ ഭരതൻ ഉപയോഗിച്ച പേര്. ആദി സമവകാരം, ഭഗവാന്റെ യോജന അല്ലെങ്കിൽ ഭഗവാന്റെ കൽപ്പന പ്രകാരം സുരപ്രീതികരവും എല്ലാവർക്കും ഉത്സാഹം ജനിപ്പിക്കുന്നതുമായ അമൃതമന്ഥനത്തിനെ ദേവാസുരന്മാർ സംയുക്തമായിട്ട് സകല അഭിപ്രായ ഭിന്നതകളും മറന്ന് പ്രവർത്തിച്ചു എന്നാണ് ഭരതൻ പറഞ്ഞത്. എപ്പോഴും ദേവന്മാരും അസുരന്മാരും തമ്മിൽ യുദ്ധമാണ്. ആ അഭിപ്രായ ഭിന്നതകൾ അവർ മറന്ന് പ്രവർത്തിച്ചത് ഉത്സാഹം ജനിപ്പിക്കുന്നതും പ്രീതിജനകവുമായ ഈ അമൃത് കിട്ടാൻ വേണ്ടിയാണ്, അതിനുവേണ്ടി മാത്രം അവരത് പ്രവർത്തിച്ചത്. അങ്ങനെ സംയുക്തമായി പ്രവർത്തിക്കാനുള്ള ഒരു ഇന്റഗ്രേഷൻ ഭഗവാൻ അവിടെ നടത്തിയതാണ് ഈ ഒരു ഉത്സവം കൊണ്ട്. അപ്പൊ ഈ ഉത്സവം അവിടെ നടത്തുന്നത് തന്നെ ഈ ഒരു എല്ലാവരെയും കൂട്ടിച്ചേർക്കാനുള്ള ഒരു ഉത്സവമാണ് ഇന്ദ്രോത്സവം, ചന്ദ്രോത്സവം എന്ന് പറയുന്നത്. പിന്നെ ഭരതൻ പറയുന്നത് ഈ സമവകാരം, സമവകാരം എല്ലാത്തിനും സമമായിട്ട് ഇക്വാലിറ്റി ഉണ്ട് അവിടെ. ഈ സമവകാരം ധർമ്മ കാമാർത്ഥ സാധകമാണ്, മനുഷ്യന്റെ മൂന്ന് പുരുഷാർത്ഥങ്ങളെ നേടിക്കൊടുക്കുന്നതിനാണ് ഈ സമവകാരം ചെയ്യുന്നത്. ധർമ്മം, അർത്ഥം, കാമം. മോക്ഷമില്ല, അത് പറഞ്ഞിട്ടില്ല. അപ്പൊ ധർമ്മം, അർത്ഥം, കാമം എന്ന് മൂന്നും നേടിക്കൊടുക്കുന്ന ഈ ആദി സമവകാരം കൊണ്ട്, ഭഗവാൻ കൊടുത്ത ഈ ആദി സമവകാരം കൊണ്ട് ദേവന്മാരും സന്തുഷ്ടരായി, ദാനവന്മാരും സന്തുഷ്ടരായി. സമഭവൻ സർവേ കർമ്മഭാവ അനുദർശനാത്, അതായത് സമഭവൻ, സമം അഭവൻ, എല്ലാവരും ഈക്വലായി. സർവേ സർവകർമ്മഭാവ അനുദർശനാത്, എല്ലാ കർമ്മഭാവത്തിലും എല്ലാം. ഇതാണ് ഈ നമ്മൾ ഈ മഹവേലി നാടുവാഴും കാലത്ത് മനുഷ്യരെല്ലാവരും ഒന്നുപോലെ എന്ന് പറയുന്നത്. ഈ സമഭവൻ സർവേ കർമ്മഭാവ അനുദർശനാത് എന്ന അർത്ഥത്തിലാണ്. അല്ലാണ്ട് ഈ ഇപ്പോഴത്തെ ആളുകൾ തെറ്റിദ്ധരിക്കുന്ന പോലെ ഉള്ള അർത്ഥമല്ല അത്. അപ്പൊ അങ്ങനെ ഇങ്ങനെയൊരു ദേവോത്സവം സംഘടിപ്പിച്ചത്, ഇങ്ങനെ ഒരു ഫെസ്റ്റിവൽ സംഘടിപ്പിച്ചത് പവർ ഓഫ് ഇന്റഗ്രേഷൻ, ആ സമദർശിത്വം, അതിൻ്റെ ആനന്ദ സ്വരൂപം എല്ലാം ചേർന്നാണ് ഭരത മഹർഷി പറഞ്ഞിട്ടുള്ളത്. ഇതാണ് ആദ്യമായിട്ട് ഉണ്ടായ ഫെസ്റ്റിവൽ, ഉത്സവം എന്ന് പറയുന്നത്. അപ്പോ 16-ാം നൂറ്റാണ്ടിൽ ചന്ദ്രോത്സവം എന്നൊരു പുസ്തകം വന്നിട്ടുള്ളത് തലപ്പള്ളി ഭാഗത്തു നിന്നാണ്. അപ്പൊ അത്രയും കാലം വരെ, ഈ പാലാഴിമഥന കാലം മുതൽ ഈ 16-ാം നൂറ്റാണ്ട് വരെയും ഈ സാധനം ഇവിടെ നിലനിർത്തിയത് ഒരു കൂട്ടരുണ്ടല്ലോ, ആ കൂട്ടർ ആരാണെന്ന് നമ്മളൊന്ന് ആലോചിക്കണം ശരിക്കും. കാരണം ടോളമിയുടെ കാലത്തും പാൽക്കടൽ എന്നുള്ള പേര് തെക്കേ സമുദ്രത്തിനാണ്. ടോളമി പാലൈ സാമുന്ത മന, പാൽ സമുദ്രത്തിന്റെ വീട്, മന എന്ന് പറഞ്ഞ വീട് എന്നാണ് അർത്ഥം. സുന്ദോർ മന എന്നാണ് ഗ്രീക്കുകാര് പറഞ്ഞിട്ടുള്ളത്. അതേപോലെ പാലൈ സാമുന്ത മന എന്ന് പറഞ്ഞിരിക്കുന്നു. ഈ പേര് പാൽക്കടൽ ഗൃഹം എന്നുള്ള പേര് തെക്കേ ഇന്ത്യക്കാണ്. അവിടെയാണ് അമൃതമഥന കഥ, അവിടെയാണ് ആദ്യമായിട്ട് ഭരത ഉണ്ടായത് എന്നുള്ളതിനൊക്കെ അവിടെ തന്നെ. ആക്ച്വലി നമ്മളത് ആലോചിക്കണം, അത് ആലോചിക്കാത്തത് കൊണ്ടുള്ള പ്രോബ്ലം നമുക്കുള്ളൂ. രണ്ടാമത് ആണ് ത്രിപുരദഹനം കഥ ഉണ്ടാവുന്നത്. ഈ ത്രിപുരദഹനത്തിന്, അമൃതമന്ഥനത്തിന് ആദി സമവകാരം എന്ന് പറഞ്ഞ ഭരതമുനി ത്രിപുരദഹനത്തിന് ഡിമം
എന്നാണ് പേര് പറഞ്ഞിരിക്കുന്നത്. ഡിമത്തിൻ്റെ പ്രയോഗം അദ്ദേഹം പറയാണ്. കാലക്രമത്തിലെ വിഷ്ണുമോഹിനി വന്ന്, ധന്വന്തിരി വന്ന്, വൈദ്യവും സംഗീതവും നൃത്തവും എല്ലാം അവിടെ പഠിപ്പിച്ചു പോയ ശേഷം വളരെ കാലം കഴിഞ്ഞു ആ ഭരതശാസ്ത്രം, അതായത് പാലാഴിമതന കാലത്ത് വിഷ്ണുമോഹിനി ധന്വന്തിരി എന്ന ഇരട്ടകളുടെ ആ മിഥുനങ്ങളുടെ ശമന കൈശികി വൃത്തി എല്ലാവരും മറന്നമട്ടായി. ശ്രവണ ദർശനങ്ങളാൽ, ശ്രവണം കൊണ്ടും ദർശനം കൊണ്ടും പ്രസാദം നൽകുന്ന ആ കൈശികിയെ ഒന്ന് പുനരുദ്ധരിക്കണം എന്നുള്ള ഒരു ആവശ്യകത വന്നു. അങ്ങനെ വന്നപ്പോൾ ഇതിലെ ഈ ഈ വിഷയത്തിൽ എക്സ്പെർട്ടായിട്ടുള്ള ഒരു വ്യക്തി ആരാണത്? പരമശിവൻ. ഹിമാലയത്തിൻ്റെ മുകളിൽ അനവധി ഭൂതഗണങ്ങളുടെ ബഹുഭൂതഗണ മധ്യത്തിൽ രമ്യ കന്ദര നൃത്സരത്തിൽ വെച്ച് ഒരു മനോഹരമായ ഒരു ഗുഹ, അതിൻ്റെ അടുത്ത് ഒഴുകൂടെ ഒഴുകുന്ന ഒരു അരുവി, അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് വെച്ച് പൂർവരംഗത്തിൽ, പൂർവരംഗം എന്ന് പറയുന്നത് സമവകാരമായ പാലാഴിമഥന കാലത്ത് ഉണ്ടായ ആ നൃത്തം, അന്നത്തെ ആ പാലാഴിമഥന കാലത്തുണ്ടായ ആ മോഹിനിയുടെ ആ നൃത്തം, അത് കണ്ടാൾ ശിവനല്ലേ ഉള്ളൂ അല്ലേ? ശിവനാണല്ലോ മോഹിനിയുടെ നൃത്തം കണ്ടാൾ അത് മോഹിച്ചാള്. അദ്ദേഹം എന്ത് ചെയ്തു? അദ്ദേഹം അത് രണ്ടാമത് അഭിനയിച്ച് കാണിച്ചു കൊടുത്തു. അവിടെ പരമേശ്വര പ്രധാനമായ ത്രിപുര ദഹന കഥയോടുകൂടിയാണ് അദ്ദേഹം അത് വീണ്ടും അഭിനയിച്ച് കാണിച്ചത്. അദ്ദേഹത്തിന്റെ റോളും അതിൽ കാണിച്ചു അദ്ദേഹം. നാച്ചുറലി അല്ലേ, നമ്മുടെ ആത്മാവിഷ്കാരം. അപ്പൊ അങ്ങനെയാണ് വൈഷ്ണവം ആയിട്ടുള്ള പാലാഴിമതനക്കാലത്ത് മോഹിനിയും വിഷ്ണുവും ധന്വന്തരിയും മോഹിനിയും കൂടി ചേർന്നുണ്ടാക്കിയ ഈ കഥ. അതിനാൽ ആകർഷിക്കപ്പെട്ട ശിവൻ അത് പഠിക്കുകയും തൻ്റെ ഭൂതഗണങ്ങൾക്ക് മുഴുവൻ വളരെ കാലങ്ങൾക്ക് ശേഷം അത് അതേപടി ആവർത്തിച്ച് കാണിച്ച് പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്തത്. ഇങ്ങനെ ഉണ്ടായ ത്രിപുര ദഹന കഥയ്ക്കാണ് ഭരതൻ ദിമം എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇത് കൊണ്ട് ആരാണ് സന്തുഷ്ടരാകുന്നത്? ഭരതമുനി പറയാണ് ഭൂതഗണങ്ങളാണ് സന്തുഷ്ടരാകുന്നത്. ഈ ദിമം, ഈ താണ്ഡവത്തിന് ത്രിപുര ദഹനത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുത്ത് താണ്ഡവത്തിന് പ്രാധാന്യം കൊടുക്കുന്നത് കൊണ്ട് ഭൂതഗണങ്ങൾ സന്തുഷ്ടരാകുന്നു. മറ്റേത് കൈശികിക്കാണ് പ്രാധാന്യം കൊടുക്കുന്നതെങ്കിൽ ബോത്ത് ദേവന്മാരും അസുരന്മാരും സന്തുഷ്ടരാണ്. പക്ഷെ ദിമത്തിന് പ്രാധാന്യം കൊടുത്ത ഭൂതഗണങ്ങൾക്കാണ് സന്തോഷം എന്ന് പറയുന്നത്. ഇതെന്തിനാണിത്? ഈ ഇത് ദിമം കളിക്കുന്നത് ബുദ്ധി കൂടാനും, ബുദ്ധിയില്ലാത്തവർക്ക് ബുദ്ധി കൂടാൻ, പുണ്യമില്ലാത്തവർക്ക് പുണ്യം കൂടാൻ, അശുഭമുള്ള ആളുകൾക്ക് ശുഭം കിട്ടാൻ, യശസ് ഫെയിമിന് വേണ്ടിയിട്ട്, പ്രശസ്തിക്ക് വേണ്ടിയിട്ട് ഇതിനൊക്കെയാണ് ദിമം കളിക്കുന്നത്. അപ്പൊ രണ്ടിനും രണ്ട് ഇത് പറഞ്ഞു. ഒന്ന് സമദർശ്യത്വത്തിന് എല്ലാം ഇൻ്റഗ്രേറ്റ് ചെയ്യാൻ ആനന്ദ സ്വരൂപമായിട്ടുള്ളതാണ്, മറ്റേത് കുറെ പേഴ്സണലായിട്ടുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് അല്ലേ, സ്വന്തം കാര്യങ്ങളൊക്കെ ഒന്ന് ഇതായി ശരിയാക്കി എടുക്കാൻ വേണ്ടി. അപ്പൊ ധർമാർത്ഥ കാമങ്ങളെല്ലാം ഇതുകൊണ്ട് സാധിക്കുന്നുണ്ട്. ഇത് രണ്ടും കൊണ്ട് ഈ ഭഗവാന്റെ കൈശികി നൃത്തത്തെ അനുസ്മരിച്ച ഭരതമുനി, ഭരതമുനിയെ പഠിപ്പിച്ചത് ശിവനാണ്. അപ്പൊ ശിവന്റെ ഭരതമുനി ഉണ്ടാവുന്നത് ഈ രണ്ടാമത്തെ ഡിമത്തിന്റെ കാലത്താണ്. അപ്പോ താണ്ഡവത്തിനോട്, ശിവന്റെ ഈ ഡിമത്തിനോട്, താണ്ഡവത്തിനോട് ഭഗവാന്റെ കൈശികി നൃത്തത്തെ കൂടി കൂട്ടിച്ചേർത്ത് ഭരതമുനി താണ്ഡവവും ലാസ്യവും ഇണക്കിച്ചേർത്ത് ഒരു നാട്യശാസ്ത്രം ഉണ്ടാക്കി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോ ഈ രണ്ട് ടൈപ്പ് ആണ് ഭരതമുനി പറഞ്ഞിരിക്കുന്ന ആദിമമായ രണ്ട് നൃത്തരൂപങ്ങൾ. ഇനി എന്താണ് നൃത്തം? ഗാത്ര വിക്ഷേപ മാത്രം തു സർവാഭിനയവർജിതം ആംഗികോക്ത പ്രകാരേണ നൃത്തം നൃത്തവിദോ വിദു. ഗാത്ര വിക്ഷേപങ്ങൾ, ആംഗികങ്ങൾ, ശരീരചലനങ്ങൾ, ആംഗികങ്ങൾ മാത്രമുള്ള, ഒട്ടും അഭിനയമോ ഒട്ടും സംഗീതമോ ഇല്ലാത്ത ഒരു നൃത്തത്തിനെ, അതായത് ശരീരചലനങ്ങളും ആംഗ്യങ്ങളും മാത്രമേ ഉള്ളൂ, അഭിനയമില്ല, മുഖത്തുഭാവങ്ങളൊന്നും വേണമെന്നില്ല, അഭിനയമില്ല, സംഗീതവുമില്ല, അങ്ങനെയുള്ള ഒരു നൃത്തത്തിനെ നാനാകരണ സംയുക്തമായ അംഗഹാരങ്ങളോടുകൂടി, 108 കരണങ്ങളും 32 അംഗഹാരങ്ങളുമുള്ള മനോഹരമായ നൃത്തകർമാവിഷ്കാരം അങ്ങനെ ഭരതമുനി ചെയ്തു എന്ന്. അപ്പൊ ഡിമത്തില് ഗാത്രവിക്ഷേപവും ആംഗികവും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അഭിനയം ഉണ്ടായിരുന്നില്ല, സംഗീതം ഉണ്ടായിരുന്നില്ല. അതിന് പഴയ ഇതനുസരിച്ച് എല്ലാം കൊടുത്ത് അതിലേക്ക് വർദ്ധമാനകം എന്ന് പേരുള്ള ഗീതം ഇണക്കി ചേർത്തു ഭരതമുനി. വർദ്ധമാനകം എന്നത് വാചികമായ കവിത,
സംഗീതാത്മകമായ വാചികമായ അതായത് സാഹിത്യത്തോടു കൂടിയ കവിത എന്നർത്ഥം. അങ്ങനെ വർദ്ധമാനകമായ ഗീതം ഇണക്കി ചേർത്ത് ഭരതമുനി അതിനെ അതിമനോഹരമാക്കി തീർത്തു. കലാണാം വൃദ്ധിമാസാദ്യക്ഷരാണാം ച വർധനാത് ലയസ്യ വർദ്ധച്ചാപി വർദ്ധമാനകം ഉച്ചതേ. കലകൾക്ക് വൃദ്ധി വരുത്തുന്നതാണ് അക്ഷരങ്ങളുടെ വർധന. അക്ഷരങ്ങളുടെ വർധന ഉണ്ടായാലേ കലകൾക്ക് വൃദ്ധി വരുള്ളൂ. ലയം വർദ്ധിപ്പിക്കുന്ന വാചികമായ കവിത്വത്തിനെ, അതായത് സംഗീതാത്മകമായ വാചികമായ സാഹിത്യത്തോടു കൂടിയ ആ കവിത്വത്തിനെ, ആ ഗീതത്തിനാണ് വർദ്ധമാനകം എന്ന പേര്, അല്ലാതെ ഉപകരണ സംഗീതത്തിനല്ല അങ്ങനെ കൊടുത്തിരിക്കുന്നത്. ആ പേര് കൊടുത്തിരിക്കുന്നത്, ഭരതമുനി കൊടുത്തിരിക്കുന്നത് ഉപകരണ സംഗീതത്തിനല്ല, ചെണ്ടയ്ക്കും മദ്ദളത്തിനും ഒന്നുമല്ല. ഇത് ഈ ഇതാ ഇത് പറയുമ്പോ ഉപകരണ സംഗീതത്തിൽ താല്പര്യമുള്ളവർ ദേഷ്യപ്പെട്ടിട്ടില്ല. ഇതൊരു ചരിത്രമാണ് ഈ പറയുന്നത്, ആരോടും വിരോധം കൊണ്ട് പറയുന്നതല്ല. ഒരു ചരിത്രകാരൻ ഭരതമുനി എന്ന നൃത്തത്തിനെ കുറിച്ചും സംഗീതത്തിനെ കുറിച്ചും ചരിത്രം കറക്റ്റായിട്ട് എഴുതി വെച്ചിട്ടുള്ള ഓതന്റിക് ആയിട്ടുള്ള ഒരു ടെക്സ്റ്റ് എന്ന് നമ്മൾ കോട്ട് ചെയ്ത് പറയുമ്പോൾ നമ്മളോട് കലഹിക്കാൻ വന്നിട്ട് കാര്യമില്ല. ഇത് സത്യമാണ്, ഇത് ഫാക്റ്റാണ്. ഗീതകം വർദ്ധമാനകമാണ്. അതിന് ഒരാദ്യവും അവസാനവും ഇല്ലേ? നമ്മളൊരു പാട്ട് തുടങ്ങുമ്പോൾ പാട്ടിനൊരു തുടക്കം ഒരു അവസാനവും ഉണ്ട് ഗീതത്തിന്. പക്ഷേ അതിൻ്റെ അനാദിരൂപമായ മഹാഗീതം അനാദിയാണ്. ആ മഹാഗീതത്തിലാണ് സമ്യക്കായിട്ട് മറ്റെല്ലാം ജനിക്കുന്നതും മറ്റെല്ലാം ഇരിക്കുന്നതും മറ്റെല്ലാം ലയിക്കുന്നതും ഇതെല്ലാം സമ്മിശ്രമായി പ്രയോഗിക്കുന്നത് ചിത്രം വിചിത്രം എന്ന പേരിൽ അറിയുന്നു. ഇതെല്ലാം ശിവൻ ഹിമാലയത്തിൽ വെച്ചിട്ട് സ്വയംഭുവ മനുവിനെ ഉപദേശിച്ചു കൊടുത്തു. ശിവൻ ഉപദേശിക്കുക മാത്രമല്ല ചെയ്ത് താണ്ഡു മഹർഷിയെ കൊണ്ട് അംഗഹാരാദികൾ ഭരതന് പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്തു. അങ്ങനെ താണ്ഡു മഹർഷി ശിവന്റെ നിർദ്ദേശപ്രകാരം ഭരതന് 32 അംഗഹാരവും അവയുടെ 108 കരണങ്ങളെ ആശ്രയിച്ച പ്രയോഗവും കരണലക്ഷണവും അംഗഹാരങ്ങളുടെ എല്ലാം വിശേഷ ലക്ഷണങ്ങളും 108 കരണനാമങ്ങളും അവയുടെ പ്രയോഗപ്രകാരവും എല്ലാം പഠിപ്പിച്ചു കൊടുത്തു. ഇതാണ് പിന്നത്തെ ഡിസ്ക്രിപ്ഷൻ. ഇവയെ കുറിച്ചുള്ള ഡിസ്ക്രിപ്ഷനാണ് ഈ കഥ പറഞ്ഞു കഴിഞ്ഞിട്ട്. ഇപ്പൊ തന്റെ ഒരു ആത്മാംശം ഞാൻ ഇങ്ങനെയാണ് ഇത് പഠിച്ചത് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടാണ് ഇതിന്റെ ഓരോന്നിന്റെയും ഡിസ്ക്രിപ്ഷൻ ഭരതമുനി തരുന്നത്. അപ്പൊ നൃത്തത്തില് ഹസ്തപാദ സമായോഗമാണ് കരണം. രണ്ട് നൃത്തകരണത്തിൽ നിന്നാണ് ഒരു നൃത്ത മാതൃക ഉണ്ടാവുന്നത്. 2, 3, 4 എന്നിങ്ങനെയുള്ള അംഗഹാരങ്ങളിൽ നിന്നാണ് ഒരു മാതൃക്കൾ ഉണ്ടാകുന്നത്. നമ്മൾ സപ്തമാതൃക്കൾ എന്നൊക്കെ പറയില്ലേ, ഒരു മാതൃക്കൾ സപ്തമാതൃക്കൾ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ 2, 3, 4 കരണങ്ങൾ കൂട്ടിച്ചേർത്ത് 7 മാതൃക്കളെ ഉണ്ടാക്കാൻ നമുക്ക് സാധിക്കും. അങ്ങനെ ഡിഫറെന്റ് വെറൈറ്റീസ് ഓഫ് മാതൃക്കളെ നമുക്ക് ഉണ്ടാക്കാൻ കഴിയും. 3 ചേരുന്നത് കലാപകം, 4 ചേരുന്നത് ഒരു മണ്ഡകം, 5 കരണം ചേർന്നാൽ അതിന്റെ പേരാണ് സംഘാതകം. നമ്മൾ മലയാളത്തില് ചങ്ങാത്തം ചങ്ങാടം എന്നൊക്കെ പറയുന്ന വാക്കാണ് ഈ സംഘാതം എന്നുള്ളത്. അങ്ങനെ 5 കരണം കൂട്ടിച്ചേർത്തതാണ് ഒരു സംഘാതകം. 6, 7, 8, 9 എന്നിങ്ങനെയുള്ള നമ്പറിലുള്ള കരണങ്ങൾ, അത്രയും കരണങ്ങൾ കൂടിച്ചേർത്ത് സംയുക്തമായതിന്റെ പേരാണ് ഒരു അംഗഹാരം. അങ്ങനെയുള്ള 32 അംഗഹാരമാണ് ഈ പറയുന്നത്. 32 അംഗഹാരം ഉണ്ട് എന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം ആ ഓരോ അംഗഹാരത്തിലും 6 മുതൽ 9 വരെയുള്ള കരണങ്ങൾ കൂട്ടിച്ചേർത്തതാണ് ഒരു അംഗഹാരം. അങ്ങനെയുള്ള 32 അംഗഹാരത്തിൽ സ്വാഭാവികമായിട്ട് 108 കരണവും അടങ്ങിയിരിക്കുമല്ലോ, അടങ്ങിയിരിക്കണമല്ലോ. അങ്ങനെ 54 നൃത്ത മാതൃകകളും അതിൽ അടങ്ങിയിരിക്കണമല്ലോ. അങ്ങനെയാണ് ഇതിന്റെ മാത്തമാറ്റിക്കൽ ഡിവിഷൻ. അതുകൊണ്ട് 108 കരണം എന്ന് പറയുന്നത് 108 കരണമുള്ളൂ എന്നുള്ള അർത്ഥത്തിലല്ല. അറ്റ്ലീസ്റ്റ് ആ 108 നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ ബാക്കിയെല്ലാം നിങ്ങൾക്ക് മനസ്സിലാവും എന്നുള്ളത് കൊണ്ടാണ്. അല്ലാണ്ട് അതേ ഉള്ളൂ എന്നുള്ള അർത്ഥമല്ല ഈ ഈ മാത്തമാറ്റിക്സ് പഠിച്ചാലേ അത് മനസ്സിലാവുള്ളൂ. ഈ മലയാളത്തിൽ കേരളത്തിൽ കാണുന്നത് ഈ 108 കരണങ്ങളെ വേറെ വേറെ ഇങ്ങനെ വെച്ചിട്ടുള്ള ചിത്രങ്ങളല്ല കേരളത്തിലെ അമ്പലങ്ങളിൽ ഞാൻ കാണുന്നത്. ഈ അംഗഹാരങ്ങളോട് കൂടിയിട്ടും കരണങ്ങൾ മാറ്റി മാറ്റി പ്രയോഗിച്ച്, അതായത് ഒരു മനുഷ്യന് 2 കൈയും 2 കാലും മാത്രമുള്ള ഒരു മനുഷ്യന് ഒരു കയ്യില് ഒരു കരണത്തിന്റെ അംഗവും മറ്റേ കയ്യില് മറ്റേ കരണത്തിന്റെ വേറൊരു കരണത്തിന്റെ അംഗവും, ഒരു കാലിലെ ഒരു കരണത്തിന്റെ പ്രയോഗവും മറ്റേ കാലിലെ മറ്റേ കരണത്തിന്റെ പ്രയോഗവും ആയിട്ട് 4 കരണങ്ങളെ അറ്റ ടൈം 4 കരണങ്ങളെ ഒരുമിച്ച് സൈമുൾട്ടേനിയസ് ആയിട്ട് പ്രയോഗിക്കാൻ സാധിക്കുള്ളൂ. അങ്ങനെയുള്ള ഡിഫറെന്റ് മിക്സ്ചേഴ്സിൽ ഈ സകല കരണങ്ങളുടെയും ഇത്
കേരളത്തിലെ ടെമ്പിൾസിൽ കാണുന്നുണ്ട്. അപ്പൊ കുറച്ചും കൂടി പ്രാചീനമാണ് കേരളത്തിലെ ടെമ്പിൾസ്. അതാണല്ലോ ചോളന്മാരുടെ കാലത്ത് എന്ന് പറയുമ്പോൾ വല്ലഭന്മാരെ മുഴുവൻ അടക്കി കഴിഞ്ഞ ശേഷമാണല്ലോ ചോളന്മാരുടെ ടെമ്പിൾസ് വന്നിരിക്കുന്നത്. പല്ലവന്മാരുടെ ടെമ്പിൾസ് അതിനു മുമ്പുണ്ട്. പല്ലവന്മാരെ കുറിച്ച് കുറച്ചും കൂടി പഴക്കമുള്ള പല്ലവന്മാർ ചരൂക്യന്മാർ പഴക്കമുള്ള ടെമ്പിൾസ് ആണ് അവരുടെ. അതിലുള്ളത് കുറേയും കൂടിയും കേരള മോഡലാണ്. കേരള മോഡലും ചാലൂക്യ മോഡലും പല്ലവ മോഡലും ഏകദേശം ഒരേ വരെ. പക്ഷെ ചോളന്മാരുടെ ഇതിലാണ് ഈ നൂറ്റെട്ട് കാരണം വേറെ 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 എഴുതി വേറെ വേറെ കാണിച്ച് വെച്ചിരിക്കുന്നത്. അപ്പൊ അത് കുറച്ചുകൂടി മോഡേണാണ്, പഴയ ഏൻഷ്യൻറ്റ് ടൈപ്പാണ് കേരളത്തിലേക്കുള്ളത്. മാത്രമല്ല ഒരേ ടെമ്പിളിൽ ഇതെല്ലാം നമുക്ക് കിട്ടുന്നില്ല. ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ടെമ്പിൾസിൽ പോയിട്ടാണ് ഈ ഓരോന്നും നമുക്ക് കിട്ടാൻ സാധിക്കുന്നത്. അപ്പൊ കുറച്ചുകൂടി പ്രയാസമുണ്ട് ഇത് കളക്ട് ചെയ്യാൻ എന്നുള്ളൊരു ഒരു വ്യത്യാസം കേരളത്തിൽ കാണേണ്ടായി. എന്തായാലും കരണങ്ങളുടെ പ്രയോഗ പ്രകാരം 61 ശ്ലോകം മുതലാണ് കാണുന്നത്. അത് പറയുന്നത് 53-60 വരെയുള്ള ശ്ലോകങ്ങളിൽ നൃത്തേ യുദ്ധേ നിയുദ്ധേ ച തഥാ ഗതിപരിക്രമേ ഗതിപ്രചാരേ വക്ഷ്യാമി യുദ്ധചാരി വികൽപ്പനം. യുദ്ധത്തിലുള്ള ചരണങ്ങൾ, യുദ്ധത്തിലുള്ള ഉപയോഗങ്ങൾ, നൃത്തത്തിലും യുദ്ധത്തിലും സാധാരണ മനുഷ്യന്റെ ജീവിതത്തിലുമുള്ള എല്ലാ ഗതിപരിക്രമങ്ങളിലും ഗതിപ്രചരണങ്ങളും എല്ലാം കരണങ്ങളിൽ തന്നെയാണ് പെടുന്നത്. ഇവയെല്ലാം യോജിപ്പിച്ചിട്ടാണ് നാട്യാചാര്യന്മാർ അവരുടെ യഥാക്രമം അവരുടെ അവരവരുടെ ശക്തി അനുസരിച്ച് നാട്യശക്തി അനുസരിച്ച് കരണങ്ങൾ ഉണ്ടാക്കിയതും. ആ കരണങ്ങളെ ഇക്കണോഗ്രാഫിസ്റ്റുകൾ നല്ല ഭംഗിയിൽ ടെമ്പിൾസിൽ വരച്ചും അല്ലെങ്കിൽ വരക്കണേക്കാൾ കൂടുതൽ കൊത്തിയും വെച്ചിരിക്കുന്നത്, ഗുഹാശില്പങ്ങളായിട്ടും ക്ഷേത്രശില്പങ്ങളായിട്ടും കൊത്തി വെച്ചിരിക്കുന്നതുമെല്ലാം. ഇത് കടിഹസ്തം, ഉരുഹസ്തം, വിൽപ്പിടി മുദ്ര അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ, അതുപോലെ മുടി തമിഴകമായിട്ട്, തമിഴകം എന്ന് പറയുന്ന കൊണ്ടയാണ് ഈ ഇക്കണോമാറ്റുകളുടെ ഈ കാണ, അതൊക്കെയോട് കൂടിയിട്ട് കാണുന്ന ഒരു രൂപം നമ്മളുടെ മോഹൻജോദാരോരുണ്ട് അല്ലേ. അപ്പൊ മോഹൻജോദാരോത്തെ ആ നൃത്തശില്പം അത് ഉണ്ടാക്കിയിരിക്കുന്നത് ബ്രാസിലാണ്. ബ്രാസ് കൊണ്ട് ഒരു സാധനം ഉണ്ടാക്കണമെങ്കിൽ ആ ബ്രാസ് മൂശ വെക്കാനുള്ള ക്ലൈൻ വേണം. ആ ക്ലൈൻ എന്നൊരു സാധനം എടുക്കണമെങ്കിൽ ഇരുമ്പിൻ്റെ പ്രയോഗം വേണം. ഇരുമ്പില്ലാണ്ട് അത് ചെയ്യാൻ പറ്റില്ല. സോ ഇരുമ്പ് യുഗം ഇന്ത്യയിൽ ഉണ്ടായത് BC 500 മാത്രമാണെന്ന് പറയുന്നവര് ഈ താമ്ര പ്രതിമയെ നോക്കുന്നില്ല. താമ്രം കൊണ്ടുള്ള മൂശയിൽ വെച്ച് ക്ലൈനിൽ വെച്ചിട്ട് ഒരു സാധനം കുടിലുകൊണ്ട് എടുക്കണമെങ്കിൽ എന്ത് സാധനം കുടിലെങ്ങനെയാലും അയൺ കൊണ്ടേ പറ്റുള്ളൂ. സോ അങ്ങനെയുള്ളൊരു സാധനം ആ കാലത്ത് തന്നെ ഈ കരണമുദ്രകൾ ഉണ്ട് എന്നുള്ളത് കൊണ്ട് BC 500 ഭരതമുനി നാട്യശാസ്ത്രം എഴുതിയത് എന്നുള്ള വാദം തന്നെ തെറ്റാണ്. ജസ്റ്റ് ബൈ ആ ഒരു ഒറ്റ വിഗ്രഹം മതി, ആ ഒരു ഡാൻസേഴ്സ് വിഗ്രഹം മാത്രം മതി നമുക്ക് പ്രൂവ് ചെയ്യാൻ ഈ പറയുന്ന ഈ ഫൂളിഷ് ആയിട്ടുള്ള ഹിസ്റ്റോറിക്കൽ തിയറീസ് എല്ലാം അർത്ഥശൂന്യമാണെന്ന് തെളിയിപ്പിക്കാൻ. അതാണ് ഞാനത് എടുത്തു പറയാൻ കാരണം. അങ്ങനെയുള്ള ഒരു അത് ആക്ച്വലി ഒരു കാരണ മാതൃകയാണ്. ഒരു കൈ കടിഹസ്തം, ഒരു കൈ ഉരുഹസ്തം, ഒരു കൈ ഒരു കാല് അല്പം മുമ്പിലേക്ക് ഇങ്ങനെ നീക്കി വെച്ച് മറ്റേ കാല് ഇങ്ങനെ സ്ട്രെയിറ്റ് ആക്കി പിടിച്ച്, ഇനി മുഖത്ത് ഒന്നിങ്ങനെ ഹോട്ടി ആയിട്ടുള്ള ഒരു ഇങ്ങനെ നമ്മൾ ഭാമാപ്രവേശത്തിലൊക്കെ ആർട്ടിസ്റ്റുകൾ ഇപ്പോഴും ചെയ്യുന്നത് കണ്ടിട്ടില്ല. അതേപോലെ ഒന്നിങ്ങനെ ചിഹ്നം ഒന്ന് ഉയർത്തിപ്പിടിച്ച് നല്ല ഹോട്ടി ആയിട്ടുള്ള ആ അഭിമാനത്തോടെ, അതേസമയത്ത് കണ്ണിലൊരു ലയഭാവം, ആ അംഗഹാരങ്ങൾ എല്ലാം നോക്കിക്കഴിഞ്ഞാൽ എന്തൊരു ആ ഇക്കണോഗ്രാഫിസ്റ്റ് ഇത് മുഴുവൻ അറിയാം. ഈ പറഞ്ഞ ഭരതമുനി നാട്യശാസ്ത്രത്തിൽ പറഞ്ഞ സകല കാര്യം ആ ഇക്കണോഗ്രാഫിസ്റ്റിന് അറിയാം. അപ്പൊ പിന്നെ എങ്ങനെയാ ഭരതമുനിയുടെ നാട്യശാസ്ത്രം BC 500 ഉണ്ടായതെന്ന് പറയുക? ഇത് ഞാനൊരു സാധാരണ വ്യക്തി എന്നുള്ള നിലയ്ക്ക് വെറും കോമൺ സെൻസ് കൊണ്ട് മാത്രം ചോദിക്കുന്ന ചില ചോദ്യങ്ങളാണ്. അല്ലാണ്ട് നമ്മൾ വലിയ ഹിസ്റ്ററിയിലോ ആർക്കിയോളജിയിലോ ഒന്നും ഇതിനൊന്നും വലിയ ഡിഗ്രി ഒന്നും വേണമെന്ന് എനിക്ക് തോന്നണില്ല. കുറച്ച് കോമൺ സെൻസ് മതി ചോദ്യം ചോദിക്കാൻ. ആ ചോദ്യം ചോദിച്ചാൽ ഉത്തരം കാണാനും നമുക്ക് കോമൺ സെൻസ് മതി. അപ്പൊ എന്റെ അന്വേഷണം കേരളത്തിലെ ടെമ്പിൾസിൽ ഉള്ള ഈ കരണങ്ങളെ കുറിച്ചുള്ള അന്വേഷണത്തിന്റെ ഒരു ഇൻട്രൊഡക്ഷൻ മാത്രമായിട്ടാണ് ഞാൻ ഈ ഒരു സംഗതി എടുത്തു പറയുന്നത്.